ഹലോ അസ്സലാമലൈക്കും. അപ്പോൾ ഞങ്ങൾ ഇന്നൊന്ന് ബോട്ടിൽ പോവാണ്. വൈകിട്ടാണ്, ഈവനിങ്ങിലാണ്. ഇത് അഷറഫ് ഉണ്ട്, നമ്മുടെ ഹംസബായ് ഉണ്ട്, പിന്നെ ബോട്ടിലത്തെ ആൾക്കാരുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ പോയിട്ട് മീൻ കിട്ടുകയാണെന്ന് വെച്ചാൽ അടിപൊളി വീഡിയോ ഇടാം, അല്ലെങ്കിൽ കച്ചറയിൽ കിടും കേട്ടാ ഇൻഷാ അല്ലാ. ID പരിപാടികൾ പ്രോസസ്സിങ് കഴിഞ്ഞു. അതാണ് അതിൻ്റെ ID ഓഫീസ് കേട്ടോ. ഇവിടെ ഇതിൽ ID കാർഡ് ഇതൊക്കെ കൊടുത്ത് അപ്പോൾ അവരെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പം നമ്മൾ തിരിച്ചു. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ അങ്ങോട്ട് കിടക്കും, കാണിച്ചു തരാം. ഉണ്ടോ ഫാസ്റ്റാക്കി അതിർപ്പുണ്ട് കേട്ടോ. ഇൻഷാല്ലാ നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നടുവിൽ കണ്ണിലെ വൈറ്റ് ജിഗ് 80 ഗ്രാം കേട്ടോ. നല്ല ഡീപ്പുള്ള സ്ഥലമാണ് തോന്നുന്നുണ്ട്. എങ്ങടെ പോയിട്ടുണ്ടാവണോ അല്ലേ കാര്യത്തിൽ അങ്ങോട്ട് പോവില്ലേ? ഇൻഷാല്ലാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. താവണമെങ്കിൽ ഇവിടെ 100 മീറ്റർ ഉണ്ടെന്നാണ് പറയുന്നത്, അറിയില്ല, നോക്കട്ടെ. ഇപ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ബർക്കോട് തന്നെ തോന്നുന്നു കേട്ടോ. പോരെ പോലെ എന്തങ്ങോട്ട് വരാത്ത പകുതി പോയി, അതാണ് സംഭവിച്ചിട്ടാ. അല്ലോ കൊട്ടിത് ഒരു ബർക്കോടർ പകുതി പോയി. മുഹമ്മദ് ഷൂഫ്തു ബിഗ് വൺ കേജ്. അല്ലേ ഒരു ബർക്കോടർ പകുതിയാണ് കട്ടാക്കി. വെറൈറ്റി അയിലച്ചമ്പാനെ മാഷാ അല്ലാ. ഒരു സുൽത്താൻ അടിച്ചിക്കാണ്. സുൽത്താൻ അതാ മാഷാ അല്ലാ മാഷാ അല്ലാ. അടുത്തരാം അഷറപ്പിനൊന്നും അടിച്ചിട്ടുണ്ടേ. ഹമൂറല്ല സുൽത്താൻ, ബിഗ് വൺ സൈസ് ഉണ്ട്. ഓ പിന്നെ ഒരു സ്ട്രൈക്ക് കിട്ടിക്കാണ്. കയറിക്കൊണ്ടിരിക്കട്ടോ ഇൻഷാ അല്ലാ. എന്തെങ്കിലും വരാത്ത സർപ്പേ അങ്ങനെ പറക്കൂടെ പോകും. ഇപ്പോൾ പോകും കേട്ടോ, ഇപ്പോൾ പോവും. ഭയങ്കര നല്ല സൈസ് ഉണ്ട് അല്ലേ? അത് വലിയതാരാ. ഇപ്പോൾ മുള്ളു മുണിങ്ങല്ലോ ജിഗ്. അയ്യോ ആ ജിഗ് ഫുള്ള് വായലാട്ടോ. 80 ഗ്രാമിൻ്റെ ജിഗ്. അല്ലോ ഗേസ് 80 ഗ്രാമിൻ്റെ ജിഗ് ഇതാ ഫുള്ള് വായലാട്ടോ. ഞാൻ കാണിച്ചു തരാം. വേണ്ട ഫുൾ വായലാണ്. കാണാണ്ടാണോ ഇത് എവിടെ പിടിച്ചിക്കണൊക്കെ? വേണ്ടാ വൃത്തി കൊടുപ്പുണ്ട്. ഒരു ചെറുതെന്തോന്ന് അടിച്ചിട്ടുണ്ട്, എന്താണെന്ന് അറിയില്ല. ഇൻഷാ അല്ലാ വരുന്നേ ഒരു വെളുത്ത് വരുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ആലുമേ പിയാപ്പിള സുൽത്താൻ ഇബ്രാഹിം. ഇത്ര ദൂരം വന്നിട്ട് അപ്പോൾ ഇതാ കിട്ടിയത് ബോണിയാക്കി തന്നെ. ഇതാ വരുന്നു. സുൽത്താൻ ഇബ്രാഹിം ഒരു ആമൂറ തോന്നുന്നുണ്ട് കേട്ടാ. നല്ല ലോഡൊക്കെ കാണാണ്ട്. സാൽ മാഫി അത് സെം മൗത്ത് ഈജി. അതിനാണ് പിന്നെ കിട്ടിയേക്കണ്. അല്ലല്ല ആമൂറന്നെ സഗീർ സ്മോൾ വണ്ണാണ്, ചെറുതാണ്.
കാര്യപ്പെട്ടത് അടിച്ചിട്ടുണ്ട്, എന്താണെന്ന് അറിയില്ല കേട്ടോ. കുറച്ച് കനുണ്ട് കാണാണ്ട്, പോവണോ? ആമൂറാണല്ലേ? ഇൻഷാ അല്ലാ ഇങ്ങോട്ട് പോരാ. അതാ ഞാൻ പറക്കൂടെ ആമൂറല്ലേ ശരിയേക്കാരം. വിട്ടാ? ഇല്ല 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 ഇല്ല. ദുനിയാവിൻ്റെ അറ്റത്തെ കടക്കണേ കൊണ്ട ബറക്കോട ബറക്കോട ബറക്കോട. മീനെ പിടിക്കപ്പം ഇങ്ങോട്ട് വരണം. അല്ലേ ഹംസക്ക സുൽത്താനെ പിടിച്ചിട്ടോ. സുൽത്താൻ ഹംസക്ക ഇങ്ങോട്ട് കാണിക്കി. ആ ഓക്കെ. നല്ലൊരു അടിപൊളി സ്ട്രൈക്ക് ഇടിക്കുകയാണ്. പറക്കൂടെ റാഗ് ലൂസാ, ഇച്ചിരി അരിയായി കൊടുക്കും. നല്ല സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ വരട്ടെ വരട്ടെ വരട്ടെ. സൂര്യൻ കണ്ട് കുത്തിയിട്ട് കാണാമല്ലോ. ആ സർഫിനെ അടിച്ച മിസ്സായി. അല്ല നല്ല ഇതൊക്കെ നേർന്നു പോയി കേട്ടാ. ഡ്യൂപ്ലിക്കേറ്റാണ് കേട്ടാ, നേർന്നു പോയി. കഷ്ടം. ചെറിയ രാമൂർ രക്ഷപ്പെട്ടു. പൊളി മാഷാ അല്ലാ. ഒരു അസർപ്പിനെ ഒന്ന് അടിച്ചിട്ടാ, ഒരു വർക്കോട് അടിച്ച്. എന്തായി? എന്താ പറ്റി? അത് പോയാ? കട്ട് ചെയ്ത് പോയി. ഹംസക്കാകരി കട്ട് ചെയ്ത് പോയി. ആ സൈസ് തന്നെ, ആ സൈസ് തന്നെ. എവിടെ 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 ഉണ്ട്. അതാ എന്നാ വലിയ വർക്കോടാണ്. ബാക്കിൽ അതിന് വെട്ടം വരുന്നതാണ്. അതല്ല കിങ് അല്ല വർക്കോടാ. ഞാൻ കിങ്ങാണ് വിചാരിച്ചത്. പൊക്ക് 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 പൊക്ക്. വേറൊരു ബ്രൈഡും അതിൻ്റെ ഒപ്പം ഉണ്ടേ. അതാ ബ്രൈഡ് കമ്മി താനി. അതാ അതർമോൻ. അതാ പൊക്ക് പൊക്ക് പൊക്ക്. അങ്ങോട്ട് പൊക്കേ. ആ അങ്ങനെ പൊക്കിക്കോ. അയ്യോ ഓക്കെ. ഒരു സ്ട്രൈക്ക് കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടാ. വർക്കൗട്ട് തന്നെ ആവും. വലുത് വരുന്നടാ. ഓ ജിഗ് ഫുള്ള് മുണിങ്ങിടോ. അതപ്പം പൊട്ടിക്കും പഠിച്ചോനെ. ഏയ് ഫുള്ള് മുണിങ്ങിക്കാണ്. കഷ്ടം. ഹംസക്ക പറക്കോടെ പിടിച്ചിട്ടാ. അതാ മാഷാ അല്ലാ പറക്കോ. ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ അന്നത്തെ ഫിഷിങ് കഴിഞ്ഞു, രാത്രിയായി. കാരണം പിന്നെ നമ്മൾ ലേറ്റായിട്ടൊരു 3 മണിക്കൊക്കെയാണ് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ അത്യാവശ്യം പിന്നെ കാര്യമായിട്ടുള്ള സ്ട്രൈക്കൊന്നും കിട്ടില്ല. കുറച്ച് ബർക്കോടെ കിട്ടി, പിന്നെ സുൽത്താൻ ഇബ്രാഹിം, കുറച്ച് ആമൂർ. അപ്പോൾ അതൊക്കെ കിട്ടിയത്. ഇൻഷാ അല്ലാ ഞാൻ കിട്ടിയ മീൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മളപ്പം ഫിഷിങ്ങിന് ഇന്ന് നമ്മൾ ഹംസബായ് ഉണ്ട്. ഹംസബായ് ഹായ്. പിന്നെ നമ്മൾ അഷറഫുണ്ട് എടാ. ഒരു നത്തൽ പരിപാടിയിലാണ്. ഇൻഷാ അല്ലാ ബാക്കി നമ്മളെ ബോട്ടിൻ്റെ ആൾക്കാരാണ് എല്ലാവരും. മുഹമ്മദ് അപ്പൊ അപ്പുറത്തെ ഒരു ബോട്ട് കേടുവന്നിട്ടോ. അപ്പൊ ഈ ബോട്ടിന്റെ മുകളിൽ കെട്ടി വലിച്ചിട്ട് കൊണ്ടുപോവാണ്. നമുക്ക് കുറച്ച് നേരം വഴി. അതാണ് കടലില്. പിന്നെ നമ്മൾ കരയിലെ ബോട്ട് കെട്ടി വലിച്ചാലോ, വണ്ടികൾ കെട്ടി വലിച്ചു കൊണ്ടുപോകണില്ലേ, അതേപോലെ ഇപ്പോൾ കടലിലേ ബോട്ട് കിടന്നപ്പോഴേ മൂപ്പര് ബോട്ട് എത്തുമ്പോൾ പോയിട്ട് കരനോട് കെട്ടി മൂപ്പരണ്ടാ. കരത്ത് കെട്ടിയാണ്. അതാ നമുക്കിന്ന് കിട്ടിയ മീൻ കേട്ടോ. ബറക്കോട, സുൽത്താൻ ഇബ്രാഹിം, ഹാമൂർ. ഓക്കെ. പിന്നെ ദബടി ഇതാ കുറേ. ഓക്കെ. അപ്പോൾ ഇത്രയും മീനാണെന്ന് നമുക്ക് കിട്ടിയത്. കണ്ടാ നമ്മളെ സുൽത്താൻ ഇബ്രാഹിം, ഹംസക്ക ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇൻഷാ അല്ലാ. സ്കോർ